പ്രൈം ഡിബേറ്റ് തുടരുന്നു. അമേരിക്കയുടെ 45-ാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ഇന്ന് അധികാരമേൽക്കും. വാഷിംഗ്ടണിൽ നടക്കുന്ന പൊതുചടങ്ങിലാണ് ട്രംപ് ചുമതലയേൽക്കുക. ഇന്ത്യൻ സമയം രാത്രി 10:30 സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങ്. ഒരു കാലത്തെ വ്യാവസായിക ലോകത്തിന്റെ അധിപനായിരുന്ന ഡൊണാൾഡ് ട്രംപ് ഇനി അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിന്റെ താളുകളിൽ ഇടം പിടിക്കും. വാഷിംഗ്ടൺ ഡിസിയിലെ ക്യാപിറ്റൽ ഹാളിൽ നടക്കുന്ന പൊതുചടങ്ങിൽ വെച്ചാണ് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനമേൽക്കുക. ട്രംപിന്റെ സ്ഥാനാരോഹണത്തോടനുബന്ധിച്ച് വിപുലമായ പരിപാടികളാണ് ക്യാപിറ്റൽ ഹാളിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. മുൻ പ്രസിഡന്റുമാരായ ജിമ്മി കാർട്ടർ, ബിൽ ക്ലിന്റൺ, അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമ ഉൾപ്പെടെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുക്കും. എന്നാൽ ട്രംപിനോടുള്ള പ്രതിഷേധ സൂചകമായി തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭൂരിഭാഗം ഡെമോക്രാറ്റിക് പ്രതിനിധികളും ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കും. തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായിരുന്ന ഹില്ലരി ക്ലിന്റനെ തോൽപ്പിച്ചാണ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഹില്ലരി അടുത്ത പ്രസിഡന്റാകുമെന്ന പ്രവചനങ്ങളെ തെറ്റിച്ചായിരുന്നു ട്രംപിന്റെ അപ്രതീക്ഷിത വിജയം. ജനകീയ വോട്ടിൽ പിന്നിൽ പോയ ട്രംപിന്റെ വിജയത്തിൽ നിർണായകമായത് ഇലക്ട്രൽ വോട്ടുകളായിരുന്നു. ഹില്ലരി 232 ഇലക്ട്രൽ വോട്ടുകൾ നേടിയപ്പോൾ 304 വോട്ടുകളാണ് ട്രംപ് നേടിയത്. മുൻ പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ ഉപയോഗിച്ച ബൈബിളും 1955 സൺഡേ സ്കൂൾ പരീക്ഷ പാസ്സായപ്പോൾ അമ്മ നൽകിയ ബൈബിളും ഉപയോഗിച്ചായിരിക്കും ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യുക. ട്രംപിനൊപ്പം അമേരിക്കൻ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട മൈക്ക് പെൻസും സ്ഥാനമേൽക്കും. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം വിവിധ വിഷയങ്ങളിൽ വിവാദങ്ങൾ സൃഷ്ടിച്ച ട്രംപ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം പ്രതികരണം എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ലോകം. ഇന്റർനാഷണൽ ഡെസ്ക്, ന്യൂസ് 18. നയതന്ത്ര വിദഗ്ധൻ ശ്രീ ടി പി ശ്രീനിവാസൻ, രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ എന്നിവർ ടെലിഫോൺ ലൈനുണ്ട്. ആദ്യം ശ്രീ ടി പി ശ്രീനിവാസൻ, അല്പസമയത്തിന് ശേഷം അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റെടുക്കും. ആ രാജ്യത്തിനകത്ത് തന്നെ പ്രതിഷേധ പ്രകടനങ്ങളുണ്ട്, അദ്ദേഹത്തിനെതിരെയുള്ള അമർഷ പ്രകടനങ്ങളുണ്ട്. ആ രാജ്യത്തിന് പുറത്തുള്ള ലോകത്തിൻ്റെ ബഹുഭൂരിഭാഗം ഇടങ്ങളിലും അദ്ദേഹം ഭരണത്തിലേക്ക് വരുന്നത് സംശയത്തോടെയും ആകുലതയോടെയും വീക്ഷിക്കുന്ന ആളുകളുമുണ്ട്. ഏത് നിലക്കായിരിക്കും ട്രംപിൻ്റെ ആ ഭരണകാലമെന്നാണ് ഇപ്പോൾ നമുക്ക് പ്രവചിക്കാനും അല്ലെങ്കിൽ കരുതാനുമാവുക? പ്രവചനാതീതം എന്നെല്ലാവരും വിശ്വസിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോഴുള്ളത്. എങ്ങനെ പോകും എന്നുള്ളതനുസരിച്ച് അദ്ദേഹം എങ്ങനെ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ മാറ്റും എന്നുള്ളതനുസരിച്ചാണ് ഉള്ളത്. പക്ഷേ എനിക്ക് അതിശയമായി തോന്നുന്നത്, ഈ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രസിഡന്റിനെതിരായിട്ട് ഇപ്പോൾ തന്നെ ഇത്ര വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്, ഒരു ജനാധിപത്യ രാജ്യത്ത് അത് ഉണ്ടായിക്കൂടാത്തത്, കാരണം അദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടാണ് പ്രതിഷേധിക്കുന്നതെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ പ്രതിഷേധം ഉണ്ടാകുന്ന യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ വില കുറയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ്. അതെന്തായാലും അപലപിക്കേണ്ടത് തന്നെയാണ്, കാരണം അദ്ദേഹം പ്രസിഡന്റ് ആകട്ടെ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് അറിയട്ടെ എന്നെങ്കിലും നോക്കേണ്ടതല്ലേ. അപ്പൊ അതുകൊണ്ട് ഇത് ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹം എങ്ങനെ പ്രസിഡന്റായി വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതിനെ പറ്റി നമുക്ക് പ്രവചിക്കാൻ കഴിയുകയില്ല, കാരണം അദ്ദേഹം പലപ്പോഴും പല തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷേ എല്ലാവരുടെയും പ്രസിഡന്റായി അദ്ദേഹം പ്രവർത്തിക്കുമെന്നും നല്ല പ്രസിഡന്റ് ആകുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാനേ സാധ്യമാവുകയുള്ളൂ. ശ്രീ ടി പി ശ്രീനിവാസൻ, ഈ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ചടങ്ങ് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്, വിവിധങ്ങളായിട്ടുള്ള ചടങ്ങുകൾ. ശ്രീ ടി പി ശ്രീനിവാസൻ, പക്ഷേ അപ്പോൾ തന്നെയും അധികാരത്തിലേക്ക് വന്നാൽ, അധികാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ കാലത്ത് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭൂതകാലം എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അധികാര സ്ഥാനത്തേക്ക് വന്നിരിക്കുമ്പോൾ സ്വാഭാവികമായും ആ രാഷ്ട്രത്തിൻ്റെ പാരമ്പര്യം, ആ രാഷ്ട്രത്തിൻ്റെ കഴിഞ്ഞുപോയ കാലം, ലോകത്ത് ആ രാഷ്ട്രത്തിനുള്ള സ്ഥാനം, അതിനകത്ത് അദ്ദേഹത്തിന് മുൻഗാമികളായിരുന്ന ആളുകൾ ചെയ്ത കാര്യങ്ങൾ, ഇതെല്ലാത്തിനാലും സ്വാധീനിക്കപ്പെടുന്നൊരു ട്രംപ് ഉണ്ടാകും എന്നുകൂടെ പ്രതീക്ഷിക്കാനാവുന്ന നിലയില്ലേ? എന്ന് വെച്ചാൽ ഒരു വ്യക്തി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ തോന്നലുകൾ മാത്രമല്ലാതെ ഈ ഇപ്പോൾ പ്രതിഷേധിക്കുകയും ആകുലതയോടെ ഇരിക്കുന്ന ആളുകളെയും അത്ഭുതപ്പെടുന്ന വിധത്തിൽ അദ്ദേഹം മോശക്കാരനല്ലാത്തൊരു പ്രസിഡന്റായി മുന്നോട്ട് പോവുക എന്നത് ഉണ്ടാകുമോ? ഉണ്ടാകാൻ സാധ്യതയുണ്ട്, കാരണം അദ്ദേഹം തെരഞ്ഞെടുപ്പ് ആളുകളുടെ താല്പര്യങ്ങൾ അദ്ദേഹം ശ്രദ്ധിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ വഴി എന്തായിരിക്കും എന്ന് നമുക്കറിയില്ല എങ്കിൽ തന്നെയും അദ്ദേഹം വിജയിക്കാൻ അദ്ദേഹം ശ്രമിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ പലർക്കും വലിയ ആശങ്ക, അദ്ദേഹത്തിന്റെ ഈ ബിസിനസ് എംപയറും ഈ ഇവര് തമ്മിലുള്ള ക്ലാഷ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാകുമ്പോൾ അപ്പോഴായിരിക്കും അദ്ദേഹത്തിന് പ്രശ്നം ഉണ്ടാവുക എന്നാണ് ആളുകൾ വിശ്വസിക്കുന്നത്. കാരണം ഈ വലിയൊരു ബിസിനസ് എംപയറിന്റെ കാര്യം നോക്കുകയും അതേസമയം അമേരിക്ക ഭരിക്കുകയും കൂടി ചെയ്യുന്നത് യഥാർത്ഥത്തിൽ വലിയ പ്രയാസമുണ്ട്. അവിടെ ആയിരിക്കും അദ്ദേഹത്തിന് പ്രശ്നം വരിക എന്നുള്ളതാണ് സാധാരണമായ വിദഗ്ധമായ അഭിപ്രായം. പക്ഷെ തൽക്കാലം അദ്ദേഹം ചെയ്യുന്നത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആ അമേരിക്ക മേക്ക് അമേരിക്ക ഗ്രേറ്റ് എന്നുള്ള ആ സ്ലോഗൻ
മുമ്പോട്ട് കൊണ്ടുവരത്തക്കണോ അദ്ദേഹം പെരുമാറും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിരിച്ചു വരാം താങ്കളിലേക്ക്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, അല്പസമയം കൂടി കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് അമേരിക്കയിൽ ട്രംപിന്റെ കാലമാണ്. ബരാക് ഒബാമയുടെ, അതായത് അമേരിക്കയുടെ പരമ്പരാഗതമായി വലിയ ശത്രുത വെച്ച് പുലർത്തുന്ന ആളുകൾക്ക് പോലും പ്രിയങ്കരനായി മാറിയിട്ടാണ് ബരാക് ഒബാമ, അല്ലെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും പ്രിയങ്കരനായി മാറിയിട്ടാണ് ബരാക് ഒബാമ അദ്ദേഹത്തിൻ്റെ അധികാരസ്ഥാനം ഒഴിയുന്നതെങ്കിൽ അമേരിക്കയോട് വലിയ അടുപ്പമുള്ള ആളുകൾക്ക് പോലും ആകുലതയുണ്ടാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. ഏത് നിലക്കായിരിക്കും ഡൊണാൾഡ് ട്രംപിൻ്റെ ഭരണകാലമെന്നാണ് കരുതാനാവുക? അദ്ദേഹത്തിൻ്റെ ഭൂതകാല പ്രവർത്തനങ്ങളും മറ്റും അവിടെയുണ്ട്. അത് വെച്ച് അങ്ങേയറ്റം മോശമായിരിക്കും അമേരിക്കയുടെയും അതുവഴി ലോകത്തിൻ്റെയും ഭാവി എന്നാണോ? അല്ല, ഭൂതകാലം എന്തു തന്നെയായി കഴിഞ്ഞാലും ആ അധികാരസ്ഥാനത്തിരിക്കുന്ന ട്രംപ് കുറെക്കൂടെ നന്നായി പെരുമാറും എന്ന പോസിറ്റീവായുള്ള സ്റ്റെപ്പ് ആലോചനകൾ നടത്താനാണോ താങ്കൾ ഈ ഘട്ടത്തിൽ വിചാരിക്കുന്നത്? അല്ല, ഭൂതകാലത്തിൻ്റെ അടിസ്ഥാനത്തിലോ ഡൊണാൾഡ് ട്രംപിൻ്റെ വർത്തമാനകാലത്തെ വർത്തമാനങ്ങളുടെ അടിസ്ഥാനത്തിലോ നമുക്കൊരു നിലപാടിൽ എത്തിച്ചേരാൻ കഴിയില്ല. കാരണം ഡൊണാൾഡ് ട്രംപ് അപ്രതീക്ഷിതമായി ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ ഒരു പ്രസിഡൻഷ്യൽ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് അദ്ദേഹത്തെ വിലയിരുത്തുന്നത് പോലെ ഡൊണാൾഡ് ട്രംപിനെ വിലയിരുത്താൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് എല്ലാം അനിശ്ചിതമാണ്. അദ്ദേഹത്തിന്റെ ഒരു അദ്ദേഹം പിന്തുണച്ച ഒരു സെനറ്റർ തന്നെ ഈ ഫലപ്രഖ്യാപനം വന്ന ഉടനെ പറഞ്ഞത് അദ്ദേഹം 4 വർഷം പൂർത്തിയാക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്, അതിന് മുമ്പ് ഇംപീച്ച് ചെയ്യേണ്ടി വന്നേക്കും എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ആശങ്കകളും ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെ അടിസ്ഥാനമാക്കി നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ട് സാധാരണഗതിയിൽ ഒരു അമേരിക്കൻ പ്രസിഡന്റിനെ സ്ഥാനാരോഹണ വേളയിൽ വിലയിരുത്തുന്നത് പോലെ ട്രംപിനെ വിലയിരുത്താൻ കഴിയാത്ത അവസ്ഥയാണ്. ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, കറുത്ത വർഗ്ഗക്കാർ കുറെ കാലമായി എന്ന് വെച്ചാൽ ഏതാനും ദിവസങ്ങളായിട്ട് സമരരംഗത്താണ്, തെരുവുകളിലുണ്ടവർ ഡൊണാൾഡ് ട്രംപിനെതിരെ പ്രതിഷേധവുമായി. സാധാരണഗതിയിൽ അത് അമേരിക്കയിൽ നടക്കാത്തതാണ്. എല്ലാവരും വിജയിച്ചൊരു പ്രസിഡന്റിന് വേണ്ടി നമ്മുടെ പ്രസിഡന്റ് എന്ന നിലക്ക് മുന്നോട്ട് വരുന്ന രാജ്യമായിട്ടാണല്ലോ നമുക്കറിയുക. അവിടെ കറുത്ത വർഗ്ഗക്കാർ വലിയ തോതിലുള്ള പ്രതിഷേധവുമായി രംഗത്തുണ്ട്. അടുത്ത ദിവസം തന്നെ വനിതകളുടെ മാത്രം ഏതാണ്ട് 2 ലക്ഷത്തോളം പേർ വരുന്ന സ്ത്രീകൾ തെരുവിലേക്ക് പ്രതിഷേധ പ്രകടനവുമായി എത്തും എന്നും വാർത്തകളിൽ കാണുന്നുണ്ട്. ഏത് നിലക്കാണ് സ്ത്രീകളും കറുത്ത വർഗ്ഗക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ, ഒപ്പം കുടിയേറ്റക്കാരുൾപ്പെടെയുള്ള ആളുകൾ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് താഴെത്തട്ടിൽ എന്ന് വെച്ചാൽ എതിർക്കപ്പെടുന്ന ആളുകൾ, ബുദ്ധിമുട്ട് നേരിടുന്ന താഴെത്തട്ടിലുള്ള ആളുകൾ ഏത് നിലക്കുള്ള ബുദ്ധിമുട്ടിലേക്കായിരിക്കും ഈ അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് പോവുക? ലോകത്തിലെ ഏറ്റവും ശക്തമായ ഒരു രാജ്യത്ത് ഭരണമാറ്റം ഓരോ 4 വർഷം കൂടുമ്പോഴും നടക്കുന്നത് അങ്ങേയറ്റം സമാധാനപരമായ രീതിയിലാണ്. അത് ജനാധിപത്യത്തെ സംബന്ധിച്ച് വിസ്മയകരമായ അനുഭവമാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ഇതിനു മുമ്പ് 2000 ആണ്ടിൽ ബുഷും ഗോറും തമ്മിൽ ഒരു നിയമയുദ്ധം വേണ്ടി വന്നു എന്നത് ഒഴിച്ചാൽ ഏറ്റവും സുഗമമായി തർക്കമില്ലാതെ വഴക്കില്ലാതെ അധികാര കൈമാറ്റം നടക്കുന്ന രാജ്യമാണ് അമേരിക്ക. അവിടെയാണ് വളരെ വ്യക്തമായ രീതിയിൽ വിജയം ഭരിച്ചതിന് ശേഷവും അവരുടെ പ്രസിഡന്റിനെതിരെ വലിയ തോതിൽ ഉള്ള പ്രതിഷേധമുണ്ടാകുന്നു, തെരുവിൽ ജനങ്ങൾ ഇറങ്ങുന്നു, ട്രംപ് പ്രസിഡന്റ് ആകരുതെന്ന് ഇപ്പോഴും പറയുന്നു. അത് അങ്ങേയറ്റം നിർഭാഗ്യകരമാണ്. ഒരു ജനാധിപത്യത്തെ സംബന്ധിച്ച് അങ്ങനൊരു അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ അത് ഉണ്ടാകുന്നു എന്നത് വലിയ ജനവിഭാഗങ്ങൾക്ക് ഡൊണാൾഡ് ട്രംപിൽ, അവരുടെ പ്രസിഡന്റിൽ വിശ്വാസം ഇപ്പോഴും ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ അമേരിക്കയിലെ വെള്ളക്കാരൻ്റെ ആ യാഥാസ്ഥിതിക വെള്ളക്കാരൻ്റെ മറ്റു പല കാര്യങ്ങൾ മറ്റുള്ളവരെ ഒക്കെ അംഗീകരിക്കാത്ത ഒരു വെള്ളക്കാരൻ്റെ ആധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു വിഭാഗത്തിൻ്റെ വോട്ട് സമ്പൂർണമായി കിട്ടി ആ അവരെ മാത്രം ആശ്രയിച്ചുകൊണ്ടുള്ള വിജയം, അതാണ് ട്രംപും പറയുന്നത്. അവിടെ ഇപ്പോൾ ഈ ട്രംപിന്റെ ഇപ്പോൾ പുതിയ മന്ത്രിസഭയിൽ സെക്രട്ടറിമാരെ അവിടെ ലിസ്റ്റ് കാണുമ്പോൾ അവിടെ ഒരു ഒരു ലാറ്റിനോ അവിടെ എപ്പോഴും അതിനുള്ള പ്രാതിനിധ്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ പ്രാതിനിധ്യം പോലും പൂർണ്ണമായും പാലിക്കാതെയുള്ള ഒരു ലിസ്റ്റ് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഈ വലിയ ജനവിഭാഗങ്ങൾക്കുള്ള ആശങ്ക അത് അടിസ്ഥാനരഹിതമാണെന്ന് പറയാൻ കഴിയില്ല. എങ്കിലും ഈ പ്രതിഷേധത്തെ നമുക്ക് ന്യായീകരിക്കാനും കഴിയില്ല. വളരെ വളരെ നന്ദി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ ഞങ്ങളോട് സംസാരിച്ചത്. ശ്രീ ടി പി ശ്രീനിവാസൻ, അവസാനമായി, അതേസമയം അപ്രതീക്ഷിതമായിട്ടുള്ള സൗഹൃദ പ്രകടനങ്ങളും ഉണ്ടല്ലോ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന്. അതായത് പുട്ടിനോട് ഉള്ള അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒരു ഘട്ടത്തിലും അദ്ദേഹം തള്ളിപ്പറയാതെ ഇങ്ങനെ ആ സൗഹൃദം നിലനിർത്തുകയാണ്. അത് അപ്രതീക്ഷിതമാണ് അല്ലെങ്കിൽ അസാധാരണമാണ് എന്ന് ഇതിനകം തന്നെ ആളുകൾ പറയുന്നുമുണ്ട്. നോക്കൂ, അതിൽ നിന്നും ലോകത്തിന് ഗുണകരമായിട്ടുള്ള സംഗതികൾ ഉണ്ടാവുകയില്ലേ? രണ്ട്
അധികായന്മാർ തമ്മിൽ, രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ തമ്മിൽ. ഒപ്പം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളോട് നരേന്ദ്രമോദിയെപ്പോലെ വളരെ നല്ല ഭൂരിപക്ഷത്തോടെ ഭരിക്കുന്ന ഒരു ഭരണാധികാരിയോട് അദ്ദേഹം സ്വീകരിക്കാനിരിക്കുന്ന നിലപാട് സൗഹൃദപരമായിരിക്കുമെന്ന് കേൾക്കുന്നു. അതൊക്കെ ആ അർത്ഥത്തിൽ പോസിറ്റീവായിട്ട് കാണാൻ എന്താണുള്ളത്? അത് ഈ പുടിനോടുള്ള സ്നേഹം അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് അസംഭാവ്യം കൂടിയാണ്. അസാധാരണവും അപ്രതീക്ഷിതവും മാത്രമല്ല, അസംഭാവ്യമാണ്. കാരണം ശീതസമരം അവസാനിച്ചിട്ടില്ല, അവസാനിച്ചതായിരുന്നു ഒരിക്കൽ. അത് തിരിച്ചു കൊണ്ടുവന്നത് പുടിനാണ്. അതുപോലെ അമേരിക്കയ്ക്ക് നേറ്റോയുടെ സഹായം ആവശ്യമാണ്, നേറ്റോയെ സഹായിക്കാൻ അമേരിക്കയും ആവശ്യമാണ്. അപ്പോ റഷ്യയുടെ ഒരു എക്സ്പാൻഷനിസം, യുക്രൈനിന്റെ കാര്യത്തിലൊക്കെ പ്രവർത്തിച്ചിരിക്കുന്ന തരത്തിലുള്ള ഒരു എക്സ്പാൻഷനിസം, അതിനെ എതിർത്തുകൊണ്ടിരുന്ന അമേരിക്കയ്ക്ക് എങ്ങനെയാണ് പെട്ടെന്ന് അത് മാറ്റാൻ കഴിയുക? ഇപ്പോൾ ട്രംപ് തന്നെ പറയുന്നുണ്ട് പുടിൻ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഇടപെട്ടു എന്ന്. അപ്പൊ അത് തന്നെ ഒരു ഒരു കുറ്റപ്പെടുത്തലല്ലേ? അപ്പൊ അങ്ങനെ നോക്കും. അതുപോലെ അദ്ദേഹത്തിന്റെ ഒരു ഉപദേശകൻ പറയുകയുണ്ടായി റഷ്യയുമായിട്ട് വലിയ സ്നേഹം പ്രവർത്തിക്കാൻ നമുക്ക് സാധ്യമല്ല എന്ന്. അത് റഷ്യയിലെ ആളുകളും അമേരിക്കയിലെ ആളുകളും ചെയ്യാൻ പോവാത്ത ഒരു കാര്യം. അപ്പോ ഇത് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഇത് നിൽക്കുകയുള്ളൂ, അത് മുഴുവനായിട്ട് നിലനിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉണ്ടായാൽ വലിയ മാറ്റങ്ങൾ വരും, നല്ലതും ചീത്തയായിട്ടുള്ള പലതും സംഭവിക്കാം, പക്ഷെ അത് ഉണ്ടാകാൻ സാധ്യത വളരെ വളരെ കുറവാണ്. വളരെ വളരെ നന്ദി ശ്രീ ടി പി ശ്രീനിവാസൻ. ഡോക്ടർ സുഭാഷൻ ബോൾ ഞങ്ങളോട് സംസാരിച്ചതിന് അല്പസമയത്തിനകം, ആ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞ അല്പസമയത്തിനകം ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ 45th പ്രസിഡന്റായി സ്ഥാനം ഏറ്റെടുക്കും. ആ പ്രൈം ഡിബേറ്റ് പൂർണ്ണമാവുകയാണ്. പ്രധാന വാർത്തകളിലേക്ക് വീണ്ടും. ജല്ലിക്കെട്ട് നടത്താൻ നിയമനിർമ്മാണത്തിന് തമിഴ്നാട് സർക്കാർ, ഓർഡിനൻസിന് കേന്ദ്രത്തിന്റെ അംഗീകാരം. 2 ദിവസത്തിനകം ജല്ലിക്കെട്ട് നടത്തുമെന്ന് മുഖ്യമന്ത്രി. തമിഴകം കണ്ടത് വൻ ജനകീയ പ്രക്ഷോഭം. കാളക്കളത്തിലിറങ്ങിയിട്ടേ പിരിഞ്ഞു പോകൂവെന്ന് സമരക്കാർ. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിലേക്ക്, സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് തുടക്കം. അധികാരത്തിലേക്കുള്ള വരവ്, പ്രതിഷേധ പ്രകടനങ്ങൾ തുടരുന്നതിനിടെ. നോട്ട് പ്രതിസന്ധി എന്ന് തീരുമെന്നതിൽ റിസർവ് ബാങ്ക് ഗവർണർക്ക് വ്യക്തതയില്ല. പാർലമെന്റിന്റെ പബ്ലിക് അക്കൌണ്ട്സ് കമ്മിറ്റിക്ക് മുന്നിലും ഉത്തരം മുട്ടി ഊർജിത് പട്ടേൽ. 2000 രൂപയുടെ കള്ളനോട്ട് ഹാജരാക്കി സമാജ്വാദി MP. അടുത്ത മാസം 7-ന് ബാങ്ക് ജീവനക്കാരുടെ അഖിലേന്ത്യാ പണിമുടക്ക്. ഗതാഗത കമ്മീഷണറായിരിക്കെ അഴിമതി നടത്തിയെന്ന പരാതിയിൽ ADGP ആർ ശ്രീലേഖയ്ക്ക് ക്ലീൻ ചിറ്റ്. ശ്രീലേഖയോട് ടോമിൻ ജെ തച്ചങ്കരിക്ക് വ്യക്തിവൈരാഗ്യമെന്ന് വിജിലൻസ്. കുറ്റിങ്ങൽ ദുരന്തത്തിൽ പോലീസിനെ കുറ്റപ്പെടുത്തി ആഭ്യന്തര സെക്രട്ടറി. പോലീസിന് വീഴ്ച പറ്റിയെന്ന് DGP നളിനി നെറ്റോയുടെ കത്ത്. കലാകിരീടത്തിനായി കണ്ണൂരിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. കോഴിക്കോട് മുന്നിൽ 2 പോയിന്റ് വ്യത്യാസത്തിൽ പാലക്കാട്. 5-ാം ദിനത്തിൽ ആവേശമായി ജനപ്രിയ ഇനങ്ങൾ. 1000 കടന്ന് അപ്പീലുകൾ. BCCI കേസിൽ കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ. ലോധ കമ്മിറ്റി നിർദ്ദേശം നടപ്പാക്കണമെന്ന ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം. അമിക്കസ് ക്യൂറി സമർപ്പിച്ച പട്ടികയിൽ സുപ്രീംകോടതി അതൃപ്തി.